തൃശൂരിലെ കൂട്ടപരാതിയുമായി 500-ലേറെ വിദ്യാർത്ഥികൾ അംഗീകാരമില്ലാത്ത പാരാമെഡിക്കൽ ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകൾ നടത്തി വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് പരാതി. കോഴിക്കോട് പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന് പരാതി ഉയർന്നു. പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന കൂട്ടപരാതിയുമായി വിദ്യാർത്ഥികൾ. ഹലോ ഫ്രണ്ട്സ്, എജുഷെയിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജ്കിരൺ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് GNM നഴ്സിംഗ് കോഴ്സുകൾ എടുത്തിട്ട് ധാരാളം പേര് വഞ്ചിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ മെയിൻ റീസൺ? എങ്ങനെയാണ് GNM കോഴ്സിന് അഡ്മിഷൻ എടുക്കേണ്ടത്? എന്തൊക്കെയാണ് GNM അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? എങ്ങനെയാണ് ഒരു കോളേജ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയി ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ GNM അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, ഞങ്ങൾ GNM പഠിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ പറ്റിയിട്ടുണ്ടാവും. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, കാരണം നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഒരു വാല്യൂ ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഇയറിൽ ഞാൻ 3-4 എക്സാം എഴുതിയിട്ടില്ല, ഞാൻ പാസ് ആയിക്കണം. അപ്പോൾ സർട്ടിഫിക്കറ്റിനൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലോ, എന്താണ് കൊമേഴ്സ് ആണ് അതിന് കുഴപ്പമില്ല. ബന്ധപ്പെട്ടപ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന സർട്ടിഫിക്കറ്റിന് മൂല്യമില്ലെന്ന് മനസ്സിലായതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. നമുക്ക് BSc ന്റെ സർട്ടിഫിക്കറ്റ് തരുന്നത് ഞങ്ങൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ഒട്ടുമിക്ക ലാബിലും ഹോസ്പിറ്റലും ഞങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ വാല്യൂ ഇല്ല പറഞ്ഞു ഞങ്ങൾ ഒഴിവാക്കാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്? നമ്മുടെ കേരളത്തിലും തൊട്ടടുത്ത് കാണുന്ന അയൽ സംസ്ഥാനങ്ങളിലായിട്ട് ഒരുപാട് പേര് GNM പഠിക്കുന്നുണ്ട്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് മികച്ച ഒരു കരിയർ ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടികളും ചൂസ് ചെയ്യുന്നൊരു മേഖല എന്ന് പറയുന്നത് മെഡിക്കൽ മേഖല തന്നെയാണ്. അപ്പോൾ മെഡിക്കൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉള്ളതും അതുപോലെ ഏറ്റവും ഡിമാൻഡിംഗ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പം നഴ്സിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ബയോളജി സയൻസ് പഠിച്ച സ്റ്റുഡൻസിന് BSc നഴ്സിംഗ് ചൂസ് ചെയ്യാനാവും. എന്നാൽ അതർ സ്ട്രീംസ് പഠിക്കുന്ന, അതായത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് മേഖലയിലോട്ട് വരണമെങ്കിൽ GNM പഠിക്കുക തന്നെ വേണം. അപ്പോൾ ജനറൽ നഴ്സിംഗ് കോഴ്സിന് കേരളത്തിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അപ്രൂവലുള്ള 114 കോളേജുകളിലായിട്ട് ആകെ വരുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 3,687 സീറ്റാണ്. പക്ഷേ ഇത്രയും സ്റ്റുഡൻസ് മാത്രമാണോ കേരളത്തിൽ GNM പഠിക്കുന്നത്? ഗവൺമെന്റ് കോളേജും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ എല്ലാം കൂടെ ടോട്ടൽ 14 ജില്ലകളിലായിട്ട് ആകെ വരുന്നത് ഇത്രയും സീറ്റുകൾ മാത്രമാണ്. എന്നാൽ ഇതിലും അധികം വിദ്യാർത്ഥികൾ GNM കോഴ്സ് കേരളത്തിൽ പഠിക്കുന്നുണ്ട്, പല അംഗീകാരമില്ലാത്ത കോളേജുകളിലായിട്ട്. അപ്പോൾ നഴ്സിംഗ് കോഴ്സ്, അതായത് GNM കോഴ്സിന് അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോയിട്ട് തന്നെ നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്ര കോളേജുകൾക്ക്, അതായത് കേരളത്തിലെ എത്ര കോളേജുകൾക്ക് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അപ്രൂവൽ ഉണ്ടാവുമെന്ന്. ഈയിടെയായി കേരളത്തിലെ പല പ്രൈവറ്റ് അക്കാദമികളിലെയും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെയും ഒരുപാട് വിദ്യാർത്ഥികൾ മെഡിക്കൽ കോഴ്സുകൾ പഠിച്ച് അവരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും പ്രമുഖ ന്യൂസ് ചാനലുകളിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതെല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ അവരുടെ സർട്ടിഫിക്കേഷൻസ് വെരിഫൈ ചെയ്യാത്തതാണ്. ഇപ്പോൾ GNM കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇനി GNM കോഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒന്നും കൂടെ പറയാം. ഇപ്പോൾ കേരളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കോളേജുകൾ, അതായത് 114 കോളേജുകളിലായിട്ട് 3,687 സീറ്റുകൾ മാത്രമാണുള്ളത്. എന്നാൽ പ്ലസ് ടു കഴിയുന്ന കുട്ടികളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളമാണ്, ലക്ഷക്കണക്കിന് കുട്ടികളാണ് പ്ലസ് ടു കഴിയുന്നത്. കേരളത്തിലുള്ള ഇത്രയും സീറ്റുകളിൽ ഏകദേശം 30% SC ST കുട്ടികൾക്കായി റിസർവ്ഡ് ആണ്. അപ്പോൾ പ്ലസ് ടു എക്സാമിൽ നല്ല മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള കേരളത്തിലെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ കേരളത്തിൽ GNM പഠിക്കാൻ പറ്റാത്ത സ്റ്റുഡൻസ് സ്വാഭാവികമായിട്ടും ആശ്രയിക്കുന്നത് നമ്മളുടെ തൊട്ട അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിലെ നഴ്സിംഗ് കോളേജുകൾ തന്നെയാണ്. അപ്പോൾ അവിടെയും നിങ്ങൾ നോക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് ആ കോളേജുകൾക്ക് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെയും അതത് സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിന്റെയും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലാണ് നിങ്ങൾ GNM പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഉണ്ടോ എന്നും, കർണാടകയിലാണ് നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഉണ്ടോ എന്നും നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ അപ്രൂവലിന്റെയും അഫിലിയേഷന്റെയും കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ GNM കഴിഞ്ഞ് ജോലിക്കോ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനോ പോകുന്നവർക്ക് ഈ പറഞ്ഞ അപ്രൂവലും അഫിലിയേഷനും എന്തായാലും ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും GNM കോഴ്സിനെ കുറിച്ചോ GNM കോളേജുകളെ കുറിച്ചോ അഡ്മിഷന് വേണ്ടിയോ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുകളുടെ
നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.